എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് +1 സംസ്കൃതത്തിലെ കർമ്മണൈവ ഹി സംസിദ്ധി എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗത്തിൽ വാൽമീകിയെക്കുറിച്ചുള്ള കഥയാണ് പ്രതിപാദിക്കുന്നത്. ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: തിഷ്ഠത തത്രൈവ തിഷ്ഠത, അവിടെ നിൽക്കൂ, ഭവദീയം സർവം പ്രയച്ഛത, നിങ്ങളുടെ കയ്യിലുള്ളത് ഒക്കെ എടുത്തോളും, നോ ചേത് പ്രാണാൻ ഹരിഷ്യാമ്യഹം, ഇനി തന്നില്ല എങ്കിൽ നിങ്ങളുടെ പ്രാണൻ ഞാൻ എടുക്കുന്നതാണ് ഈ ഒരു ഭാഗത്തിൽ പറയുന്നത്. കാനന മധ്യാത് കർണകഠോരം ഗർജനം ശ്രുത്വ സപ്തർഷ്യഃ ചകിതഃ ഭവത്, കാനന മധ്യത്തിൽ നിന്ന് ഈ കർണകഠോരമായ ശബ്ദം കേട്ടിട്ട് സപ്തർഷികൾ പേടിക്കുകയാണ്. കൂടാതെ രക്തപങ്കിലമായ വാൾ കൊണ്ട് ഈ സപ്തർഷികളുടെ മുമ്പിലേക്ക് നിഷാദൻ എന്ന് പറയുന്ന കാട്ടാളൻ വന്നു വീഴുകയാണ്. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. തേഷ്യന്യതമഃ മഹാൻ യോഗി വസിഷ്ഠമഭൃച്ഛത്, അയേ വത്സ കസ്തവം കേവലം കമണ്ഡലുർവൽക്കലശ്ച അസ്മാകം ധനം, തേന തവ കിം പ്രയോജനം, കമണ്ഡലുശ്ചേത് കമണ്ഡലുഃ ദാതവ്യം തത്, നിഷാദഃ സക്രോധമവദത്. തഥാപി മുനേഃ വത്സ ഇതി സംബോധനേന തസ്യ ഹൃദയമഭൂതപൂർവം കാമാപ്യനുഭൂതിം അലഭത. ഈ ഒരു ഭാഗത്തിൻ്റെ അർത്ഥം വരുന്നത് ഇങ്ങനെയാണ്: സപ്തഋഷികളിൽ ഏറ്റവും അന്യതമനായ വസിഷ്ഠമുനി നിഷാദനോട് ചോദിക്കുകയാണ്, അല്ലയോ വത്സ, നീ ആരാണ്? കേവലം കമണ്ഡൽ മാത്രമാണ് ഞങ്ങളുടെ ധനം, അത് നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്? അപ്പോൾ വേടൻ ദേഷ്യത്തോടെ പറയാണ്, കമണ്ഡലുവെങ്കിൽ കമണ്ഡലു, അത് എനിക്ക് വേണമെന്ന്. കൂടാതെ മുനിയുടെ വത്സ എന്നുള്ള സംബോധന നിഷാദനിൽ എന്തോ ഒരു അനുഭൂതി ഉണ്ടാക്കുന്നു. രത്നാകരോ നാമ നിഷാദോഹം പതികാനാം ധനാനി അവശ്യം ചേത് പ്രാണാൻ ചാപഹൃത്യ കുടുംബം പോഷയാമി സഹ പ്രത്യവദത്. വസിഷ്ഠമുനി ചോദിച്ചതിനുള്ള മറുപടിയായിട്ട് നിഷാദൻ പറയാണ്, രത്നാകരൻ എന്നു പേരുള്ള നിഷാദനാണ് ഞാൻ. വഴിയാത്രക്കാരുടെ ധനവും ആവശ്യമെങ്കിൽ പ്രാണനും അപഹരിച്ചിട്ടാണ് കുടുംബം നോക്കുന്നത്. ഏവം വാ പതിധർമ്മ ഏവ കുടുംബപാലനം, കിന്തു പതികാനാം ധനപ്രാണം അപഹരണം, കിം ന പാപായ അസ്യ പാപസ്യ തവ കലത്രപുത്രാദയഃ ഫലഭാജഃ കിം മുനിരപൃച്ഛത്. തദാഹം ന ജാനേ ഇതി നിഷാദേന ഉക്തേ, ഏവം ചേത് താൻ പൃഷ്ടമവഗച്ഛതു തവത്കാലം അത്രൈവ തിഷ്ഠതാം ഇതി മുനിരവദത്. രത്നാകരൻ പറയുന്നത് കേട്ടിട്ട് വസിഷ്ഠമുനി മറുപടി പറയാണ്, അങ്ങനെയാണോ? പതിധർമ്മമല്ലേ കുടുംബപാലനം? യാത്രക്കാരുടെ ധനവും പ്രാണൻ അപഹരിക്കുന്നത് തെറ്റല്ലേ? ഈ പാപങ്ങളുടെ ഫലമൊക്കെ നിങ്ങളുടെ ഭാര്യയും പുത്രനുമാണ് അനുഭവിക്കുന്നത് എന്ന് മുനി ചോദിക്കുകയാണ്. അപ്പോൾ രത്നാകരൻ പറയാണ്, തദഹം ന ജാനേ, അത് എനിക്കറിയില്ല. ഏവം ചെയ്ത് താൻ പൃഷ്ടമവഗച്ഛതു തത്കാലം തത്രൈവ തിഷ്ഠ, അങ്ങനെയാണെങ്കിൽ നീ പോയി അവരോട് ചോദിക്കേ, അതുവരെ ഞാനിവിടെ നിന്നോളാം എന്ന് മുനി പറയാണ്. താൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമെല്ലാം താൻ തന്നെയാണ് അനുഭവിക്കുക, മറ്റുള്ളവരല്ല എന്ന ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് നിഷാദന് വളരെയധികം വിഷമം വരികയാണ്. പശ്ചാത്താപവിവശഃ സഹ പ്രത്യാഗത്യ മുനേഃ പാദയോഃ നിപത്യ ക്ഷമാമാചായത തം രാമമന്ത്രോച്ചാരണായ സംപ്രേര്യ തേ മുനേഃ അഗച്ഛൻ. പശ്ചാത്താപവിവശനായ നിഷാദൻ മുനിയുടെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. നിഷാദനോട് രാമമന്ത്രം ചൊല്ലാനായി പ്രേരിപ്പിച്ചിട്ട് മുനികൾ അവിടെ നിന്ന് പോയി. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അതിഥേഷു ബഹുഷു സംവത്സരേഷു തേനൈവ മാർഗേണ പ്രത്യാഗതാഃ തേ മഹർഷ്യഃ വനമധ്യാത് മധുരമനോഹരം രാമമന്ത്രമാകർണ്യ വിസ്മിതാഃ തസ്തുഃ. മന്ത്രധ്വനേഃ പ്രഭവസ്ഥാനം ഏകം വാൽമീകമിതി ജ്ഞാത്വാ തേ ഋഷയസ്തഥാ ഭഞ്ജയൻ. തഥാ അതിതേജസ്സിനാം കാചൻ മുനിശ്രേഷ്ഠം അപശ്യൻ. തഥാ തേ വാൽമീകേ ഉത്തിഷ്ഠ സിദ്ധോസി ഇത്യവദത്. നിഷാദത്വാത് ഋഷിത്വം പ്രാപ്തസ്യ തസ്യ പുരതഃ ഋഷയഃ സാഷ്ടാംഗം പ്രണമൻ. ഈ ഭാഗത്തിൻ്റെ അർത്ഥം വരുന്നത് ഇങ്ങനെയാണ്: കുറേ വർഷങ്ങൾക്ക് ശേഷം ആ മഹർഷിമാർ വീണ്ടും അതേ വനമധ്യത്തിലൂടെ നടന്നു പോകുമ്പോൾ മനോഹരമായിട്ടുള്ള രാമമന്ത്രം കേൾക്കുകയാണ്. അപ്പോൾ ഇത് എവിടുന്നാണ് കേൾക്കുന്നതെന്ന് അവർ അന്വേഷിച്ച് പോയപ്പോൾ ഒരു ചിതൽപുറ്റ് കാണുകയാണ് ഉണ്ടായിരുന്നത്. ഈ ചിതൽപുറ്റ് അവർ തുറന്നു നോക്കിയപ്പോൾ അവിടെ മഹായോഗിയായിട്ടുള്ള ഒരു മുനിയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വാൽമീകിയോട് താൻ സിദ്ധനായി എന്ന് മഹർഷിമാർ പറയാണ്. നിഷാദനിൽ നിന്ന് ഋഷിത്വം പ്രാപിച്ച വാൽമീകിയുടെ മുമ്പിൽ വെച്ച് ഋഷിമാർ സാഷ്ടാംഗം പ്രണമിക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമ്മൾ ഈ പാഠഭാഗത്തിൻ്റെ അവസാനത്തെ പാരഗ്രാഫിലേക്ക് കടക്കുകയാണ്. അതാ സഹ വാൽമീകിഃ തമസാ നദ്യാഃ തീരെ ആശ്രമവാസൻ ആരംഭത തത്രൈകഥാ ക്രൗഞ്ചി മിഥുനസ്യ പുംസാഃ ഹന്താരം നിഷാദം ത്വം ശാശ്വതീം പ്രതിഷ്ഠാം മാഗമഃ ഇതി ശശാപ. തതഃ ബ്രഹ്മദേവസ്യ നിർദ്ദേശാനുസാരം രാമായണം രചയാമാസ. കുജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. ഈ പാഠഭാഗം അവസാനിക്കുന്നത് ഒരു ശ്ലോകത്തോടു കൂടിയാണ്. ഇനി നമുക്ക് ഈ പാരഗ്രാഫിൻ്റെ അർത്ഥം നോക്കാം. പിന്നീട് വാൽമീകി തമസാ നദിയുടെ തീരത്തുള്ള ഒരു ആശ്രമത്തിലായിരുന്നു താമസിച്ചത്. അവിടെ വെച്ചിട്ട് വാൽമീകി ഒരു സംഭവം കാണാൻ ഇടയാവുകയാണ്. ഒരു വേടൻ ഒരു ആൺപക്ഷിയെ വേട്ടയാടുന്നത് വാൽമീകി കാണുകയാണ്. ഇത് കണ്ടിട്ട് വാൽമീകി ആ വേടനെ ശപിക്കുകയാണ്. ഇനി നിനക്ക് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു നിലനിൽപ്പ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടാണ് വാൽമീകി വേടനെ ശപിക്കുന്നത്. പിന്നീട് ബ്രഹ്മദേവൻ്റെ നിർദ്ദേശാനുസാരമാണ് വാൽമീകി രാമായണം രചിക്കുന്നത്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗം വായിച്ചിട്ട് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. ഈ പാഠഭാഗത്തിൽ നിന്നുള്ള നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഈ പാഠഭാഗത്തിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും എസ്സേ ക്വസ്റ്റ്യൻസും നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നോക്കുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് തുടർന്ന് വരുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ ലഭിക്കും. എല്ലാവർക്കും വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി.